എത്ര ലിറ്റർ പാല എന്ന് പറയുകയാണ്. ഇത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്താൽ മതി. ആ പൊടി പല്ലി നിൽക്കുന്നത് സേഫ്റ്റിയായിട്ട് പശുക്കളെ ഇറക്കി കൊടുക്കും. നമ്മുടെ വണ്ടിയിൽ തന്നെ? നമ്മുടെ വണ്ടിക്ക് തന്നെ. പശു അവിടെ എത്തിയിട്ട് എന്നെ കാമ്പ് ഞെക്കി കംപ്ലൈന്റ് ഉണ്ട് പശുവിനെ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കാമ്പ് മാത്രമല്ല പശുവിനെ പുള്ളു ചെക്ക് ചെയ്ത് നോക്കിക്കൊള്ളണം. നമസ്കാരം, ഷോജി രവിയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം സ്വദേശിയായ റിയാസിന്റെ ഉടമസ്ഥതയിലുള്ള കാരുണ്യ ഡയറി ഫാമിലാണ്. നമ്മൾ തമിഴ്നാട്ടിൽ കുറേ അധികം വീഡിയോകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പശു ഫാമിൻ്റെയും അതുപോലെ ഫീഡ് കമ്പനികളുടെയും ഡയറി എക്യുപ്മെൻസിൻ്റെ ഒക്കെ ഡയറി മെഷീനറീസിൻ്റെ ഒക്കെ ആയിട്ട് കുറേ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് ഇപ്പോൾ റിയാസിൻ്റെ ഫാമിൽ. ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ കണ്ട പ്രത്യേകതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ കൂടുതലും ജേഴ്സി പശുക്കളാണ്. നാട്ടിലെ ട്രെൻഡ് അനുസരിച്ച് റിയാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജേഴ്സി പശുക്കളാണ്, അത്യാവശ്യം നല്ല പാലും അതുപോലെ തന്നെ വലിപ്പത്തിലും പിന്നെ മാന്യമായിട്ടുള്ള വിലയിലുള്ള ജേഴ്സി പശുക്കളാണ് കൂടുതലായിട്ട് ഇപ്പോൾ റിയാസ് ഇവിടെ നിർത്തിയേക്കുന്നത്. അത് തന്നെയാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം. റിയാസ് ഭായ്, പുതിയ ഫാം തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ? കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. മിക്ക ആൾക്കാരും വിളിച്ച് നല്ല രീതിയിലുള്ള പോസിറ്റീവായ കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് അതുപോലെ നമ്മൾ കൊടുക്കുന്ന പശുക്കൾ നല്ലത് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരണം ഉള്ളത്. പിന്നെ കൊടുക്കുന്ന ആൾക്കാർ തന്നെ പിന്നെ പശുക്കളെ വാങ്ങുന്നുണ്ട്. വാങ്ങുന്നുണ്ട്. ഇപ്പോൾ നാട്ടിൽ ഒരുപാട് സ്കീമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഒരു കച്ചവടം കിട്ടുന്നുണ്ട്? തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. സ്കീമിനൊക്കെ വന്ന് പശുക്കളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല പശുക്കളെ വാങ്ങി നിർത്തിയാൽ പെട്ടെന്നാണ് കച്ചവടമായി പോകുന്നത്. അതെ അല്ലേ? അതിൻ്റെ ഭാഗമായിട്ടാണോ ഇവിടെ മുഴുവൻ ജേഴ്സി പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്? അതെ അതെ. അതായത് നമ്മൾ കൂടുതലും നമുക്ക് അവിടുത്തെ ക്ലൈമറ്റിൽ പറ്റുന്ന രീതിയിലുള്ള പശുക്കൾ മാത്രമേ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് വലിയ കംപ്ലയിൻസ് ഒന്നും വരാറില്ല. പശുക്കളെ നല്ല രീതിയിൽ കറവയിലുള്ള പശുക്കളെ തന്നെ ജേഴ്സി ആണെങ്കിലും ആവറേജ് ഒരു 15-നും 18-നും ഒരു റേഞ്ചിൽ പാല് കിട്ടുന്ന 20 ലിറ്റർ വരെ കറക്കുന്ന ജേഴ്സി ഉണ്ട് ഇതിനകത്ത്. ആവറേജ് 15-18 ലിറ്റർ പാല് കറക്കുന്ന ജേഴ്സിയാണ് കൂടുതൽ നമ്മൾ നിർത്തിയേക്കുന്നത്. അതും വലിയ പ്രസവത്തിൽ പോയ പശുക്കളൊന്നുമല്ല ഇതൊക്കെ. ഇത് എത്രാമത്തെ പ്രസവമായിരിക്കും? ഇത് കറക്റ്റ് 2-ാമത്തെ പ്രസവമാണ്. 6 പല്ല് പ്രായമേ ഉള്ളൂ. 6 പല്ല് പല്ലും വേണേൽ പിടിച്ച് കാണിച്ചു. കാര്യം എല്ലാവരും ചുമ്മാ കാണിച്ചിട്ട് 6 പല്ല് എന്ന് പറയുകയാണ്. ഇത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്താൽ മതി. ആ പൊടി പല്ലി നിൽക്കുന്നത് കണ്ടോ? ശരി ശരി. 6-6 പല്ലേ ഉള്ളൂ. 6 പല്ല് പ്രായത്തിലുള്ള ജേഴ്സി പശുവാണ്. 2-ാമത്തെ പ്രസവമാണ്. ഓക്കെ, ഇതൊക്കെ എത്ര ലിറ്റർ പാല് വരെ നമുക്ക് പ്രതീക്ഷിക്കാം? ഇത് 18 പറഞ്ഞു തന്നെയാണ്. 16 ലിറ്റർ പാല് റിയാസ് എന്ത് പറഞ്ഞു കൊടുക്കും? 16 ലിറ്റർ പാല് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ 17 കിട്ടും. 17 അതാ 1 ലിറ്റർ അധികം കിട്ടണോ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഇത് ഇപ്പോൾ കൂടുതലും ജേഴ്സി പശുവാണ്. അപ്പോൾ ഈ HF ഒക്കെ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടെങ്കിലോ? നമ്മുടെ തൊട്ടടുത്ത ഒരു ഫാമുണ്ട്, അവിടെ കൂടുതൽ HF നല്ല പശുക്കൾ നല്ല അത് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് അങ്ങോട്ട് പോയി കാണാം നമുക്ക്. നല്ല മുഴ 25-26 ലിറ്റർ കറക്കുന്ന രീതിയിലുള്ള പശുക്കളൊക്കെ അവിടെ അവൈലബിളാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അവിടെ കൊണ്ടേ കാണിച്ച് കൊടുത്ത് മേടിക്കും. അതല്ല അവർക്ക് അതും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനടുത്ത് വേറെ ഫാമുകളുണ്ട്, അവിടെയൊക്കെ കൊണ്ടുവിടുന്നു കാണിച്ച് പശുക്കളെ മേടിച്ചു കൊടുക്കും. എന്തായാലും ഇവിടെ വന്ന പശുക്കളെ കൊണ്ടേ വിടത്തുള്ളൂ. ഉറപ്പായിട്ടും നല്ല പശുക്കളെ തന്നെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന പശുക്കളാണ് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ നമ്മളിവിടെ പശുവിനെ മേടിക്കാൻ വന്ന് കറവ കണ്ട് മേടിക്കാനുള്ള സൗകര്യം ഉണ്ടോ? പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. എന്താ അറിയോ, ഇവിടെ ഈ വെളുപ്പിന് രാവിലെ കറന്ന് പിന്നെ വൈകുന്നേരം കറക്കുന്ന പരിപാടിയാണ്. അതെ അതെ. രാവിലെ ഒരു 6:30 സ്റ്റാർട്ട് ചെയ്താൽ ഒരു 7:30 മുതൽ തീരും. അത് കണക്ക് വൈകിട്ട് ഒരു 5:30 സ്റ്റാർട്ട് ചെയ്താൽ ഒരു 6:30 നമുക്ക് ആ സമയത്ത് രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കറവ കണ്ട് തന്നെ മേടിക്കാം. ഒരു കുഴപ്പമില്ല, കറവയിലായ പശുവിനെ കറവ കണ്ട് അവർക്ക് വേണമെങ്കിൽ കറന്ന് നോക്കാം, കറന്ന് നോക്കി വാങ്ങിക്കൊണ്ടുപോകാം. ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ, ഈ ഫാമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. അതായത് ഈ ഫാമിലേക്ക് വരണം. നമ്മൾ പളനി അടുത്താന്ന് പറഞ്ഞില്ലേ, പളനി നിന്ന് എത്ര ദൂരമുണ്ട്? കറക്റ്റ് പളനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 16 കിലോമീറ്റർ ദൂരം നമ്മുടെ ഈ ഫാമിലേക്ക്. കറക്റ്റ് 16 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഫാമിൽ. അഥവാ അവർക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് നമ്മളെ വിളിച്ചാൽ നമ്മൾ ബൈക്കോ അല്ലെങ്കിൽ വണ്ടിയായിട്ടോ പോയി, ഒന്നി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു കാറുകൾ എടുത്തുകൊണ്ട് അവരെ പിക്ക് ചെയ്തുകൊണ്ട് വരുന്നതായിരിക്കും. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ വന്നാൽ ഒന്ന് ഫ്രഷ് ആകാനൊക്കെയുള്ള സൗകര്യം? എല്ലാ സൗകര്യം ഉണ്ട്. നമ്മളിവിടെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും? എല്ലാ സൗകര്യം ഉണ്ട്. അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു റൂമുണ്ട്. ഓക്കെ, എല്ലാ സൗകര്യങ്ങളും. ഇപ്പോൾ ഒരു സ്കീമിനൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ പിന്നെ ഇവിടെ സ്കീമിന് വരുവാണെങ്കിൽ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് സലീം ഭായി ഉണ്ടായിട്ടുണ്ട്. ആ സലീം ഭായി ഞാൻ കണ്ടു, വന്നപ്പോൾ കണ്ടു ഭയങ്കര ഉറക്കമായിരുന്നു. നൈറ്റ് ഓട്ടം പോയിട്ട് വന്നതാ. ഓട്ടം പോയിട്ട് വന്നു പശു കൊടുക്കാൻ പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു. നമ്മൾ ഇപ്പോൾ നമ്മൾ തന്നെയാണോ ഡെലിവറി? അതെ, നമ്മൾ തന്നെ ഡെലിവറിയാണ്. കശിയും അവിടെ നിൽക്കും. നമ്മൾ അതോട് ചേർന്ന പശുക്കളെ കൊണ്ടുപോകും. സേഫ്റ്റിയായിട്ട് പശുക്കളെ ഇറക്കി കൊടുക്കും. നമ്മുടെ വണ്ടി തന്നെ? നമ്മുടെ വണ്ടിക്ക് തന്നെ. താമസിച്ചാലും പശുക്കൾക്ക് ഒരു പോറൽ പോലെ എത്താതെ അവിടെ എത്തിച്ചു കൊടുക്കും. അത് മാത്രമല്ല, പശുവിനെ ഇപ്പൊ ഇവിടുന്ന് വീഡിയോ ഉണ്ട് എടുക്കുന്നവരുണ്ട്. അപ്പൊ അവര് നമ്മള് പൂർണ്ണ മൊത്തം പൈസ നമ്മുടെ കയ്യിൽ എത്താതെ പശുവിനെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. ശരി, പശു അവിടെ എത്തിയിട്ട് തന്നെ കാമ്പ് ഞെക്കി കംപ്ലൈന്റ് ഉണ്ട് പശുവിനെ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ കാമ്പ് മാത്രമല്ല പശുവിനെ ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കിക്കൊള്ളണം.
പുള്ളു പശുവിനെ ചെക്ക് ചെയ്തു നോക്കിച്ചിട്ട് അവര് പൈസ മേടിച്ച് വരുന്നോളൂ. കാര്യം നമ്മൾ അത്രക്കും നല്ല രീതിയിലുള്ള പശുക്കളെ മാത്രം കൊടുക്കുന്നത്. ആവേശത്തിൽ ഓഫർ കൊടുക്കുവാണോ? അല്ല, ഓഫർ കൊടുക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു 1000 രൂപ ഞാൻ കഴിക്കേണ്ടതാ. എനിക്ക് ദഹിക്കണമെങ്കിൽ നല്ലതിനെ കൊടുത്താലേ, അവർക്ക് ഉപകാരപ്പെടുന്നതിനെ കൊടുത്താലേ എനിക്ക് ദഹിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഞാൻ അടുത്ത ആഴ്ച പശുവിനെ മേടിക്കുന്നുണ്ട്. പശുവിനെ മേടിക്കുമ്പോൾ ഞാൻ അവിടെ വന്നതിന് ശേഷം പാല് കറന്നു നോക്കിയിട്ട് കാശ് എടുത്തോളൂട്ടെ. ശോചേട്ടന് പ്രത്യേക ഓഫർ വരുന്നുണ്ട്, അടുത്ത ദിവസം എനിക്ക് പൈസ തന്നാൽ ബാക്കിയുള്ളവർക്കില്ലേ? കാരണം വേറെ ഒന്നുമുണ്ടല്ല, നിങ്ങള് എനിക്കിവിടെ നല്ല രീതിയിലുള്ള ഫാമുകാരെ കുറെ പരിചയപ്പെടുത്തി തന്നെ, വീഡിയോ കാണാതെ തന്നെ പോലും നിങ്ങൾ പറഞ്ഞ്. അവരെന്റെ ഇന്ന് ഇപ്പൊ റെഗുലറായിട്ട് പശു എടുക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞു നമ്മള് പശുവിനെ മേടിച്ചതിന്റെ പേര് പറഞ്ഞു. അതെ അതെ, അതിന്റെ ഇതിലാണ് എനിക്ക് അവര് പറഞ്ഞു. അന്ന് എന്നെ വിളിച്ചു ആദ്യമേ വന്ന ശോചി ഇങ്ങനെ പശു എടുത്ത് അങ്ങനെ ആ പശു കൊള്ളാന്ന് പറഞ്ഞ് അങ്ങനെ നിങ്ങളെ വിളിച്ചതാ, എന്റെ ഒക്കെ പറഞ്ഞ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്റെ ഇന്ന് ഇപ്പം ആദ്യമേ 3 കൊണ്ടുപോയി, പിന്നെ 3 കൊണ്ട്, ഇപ്പൊ അവര് തന്നെ എന്റെ പശുക്കളെ സ്ഥിരമായിട്ട് പശു എടുക്കുന്നുണ്ട്. അതിനകത്ത് ജസ്റ്റ് ഒരെണ്ണത്തിനൊന്നും പ്രശ്നം വന്നു പോയാൽ നമ്മളത് പരിഹരിച്ചു കൊടുക്കുന്നുണ്ട്. പ്രശ്നമൊന്നും ഉദ്ദേശിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ചില പശുക്കൾ ചെല്ലുമ്പോൾ കറക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ചില പശുക്കളെ കൊടുത്താൽ അത് കാലെറി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് അവര് പറയുന്നത് പെണ്ണുങ്ങൾ മാത്രം കറവയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മളത് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷന്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്? നമ്മളിവിടുന്ന് അതായത് കിലോമീറ്റർ നോക്കിയാണ്. ഇപ്പം ലോങ് പോകുന്നതനുസരിച്ച് മാക്സിമം ഒരു 17 രൂപ തൊട്ട് കിലോമീറ്ററിന് വാങ്ങി 20 രൂപ വരെ, അതായത് അതിന്റെ വഴിച്ചെലവ് ഉൾപ്പെടെ. സാധാരണ എല്ലാരും കിലോമീറ്റർ 2000 ഒക്കെ പറയും, കിലോമീറ്റർ ചാർജ് കുറച്ചും പറയും. നമ്മൾ വഴിച്ചെലവ് ഉൾപ്പെടെ 20 രൂപ കൂട്ടി പോകുന്നത്. പിന്നെ ഈ ഹൈറേഞ്ച് വരുന്നിടത്ത് ഇച്ചിരി മാറ്റം വരുന്നുണ്ട്. ഇപ്പൊ ഇടുക്കിയിലൊക്കെ പശു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും അറിയാലോ, അപ്പൊ അതിന്റെ വരുന്നിടത്ത് ചെറിയ മാറ്റം വരുന്നുണ്ട്. അല്ലാതെ ഈ പറഞ്ഞ റേറ്റിന് പശുവിനെ സേഫ്റ്റി ആയിട്ട് നമ്മുടെ വണ്ടിയിൽ എത്തിച്ചു കൊടുക്കും. 3 പശു വരെ, അതെ അതെ, 8, 9 പത്തും ഒക്കെ ഉണ്ടെങ്കിൽ ഏച്ചർ വണ്ടിക്കകത്ത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അത് നമ്മുടെ ആൾ കൂടെ കാണും. മൂന്ന് പശുക്കളെ വരെ സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന മഹീന്ദ്രയുടെ വണ്ടി കേട്ടോ, മഹീന്ദ്രയുടെ പിക്കപ്പ് ഒരു വണ്ടിയാണ് ഇപ്പൊ ഉള്ളത്. പിന്നെ അകം കാണിച്ചുതരാം എങ്ങനെയാണ് ഇതിനെ കയറ്റുന്നതെന്നുള്ള സംഭവം കാണിച്ചുതരാം. കയറ്റുന്നതിന് വേണ്ടിട്ട് ഇതിനകത്ത് പുല്ലല്ലേ കയറ്റിയിരിക്കുന്നത്? നമ്മുടെ കഴിച്ചേന്റെ ബാക്കി പുല്ലാണോ ഇത്? പശു കഴിച്ചേന്റെ ബാക്കി പുല്ലാണോ? പുല്ലിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുട്ടികൾക്ക് നിൽക്കാനായിട്ട് പ്രത്യേക ഒരു പോർഷൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്ലൈവുഡ് വരുമല്ലേ, ഈ പശു ഈ കുട്ടികൾ നിന്നതിന്റെ ബാക്കിയായിട്ട് പ്ലൈവുഡ് വരും. ഇവിടെ ഇങ്ങനെ പ്ലൈവുഡ് വരും, ഇങ്ങനെ ബ്ലോക്ക് ചെയ്യും. ഓക്കെ, ഇപ്പൊ കുട്ടികളാകത്താവും. ചവിട്ടൊന്നും കിട്ടാതെ കറക്റ്റ് ആയിട്ട് നിന്നോളൂ. പശു തല എവിടോട്ട് വരും? ഓരോ പശുവിന്റെ നേരെ ഓരോരോ കുട്ടികൾ അടിപൊളിയായിട്ടുള്ള സെറ്റപ്പിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്. രേസ് പലരും ഈ പശുക്കുട്ടികളെ തിരക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ ഒരു HF ക്രോസ് ആണ് തോന്നുന്നു. ഇതിന് ഇതൊക്കെ ഏത് റേറ്റിൽ വരുന്നതാണ്? എന്ത് പ്രായമുണ്ട്? ഇത് ഒരു 1 വയസ്സ് കഴിഞ്ഞ കുട്ടിയാ. ഇത് ഏകദേശം 15 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന കുട്ടി. 15 രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട്. 1 വയസ്സ് കഴിഞ്ഞ കുട്ടി. 1 വയസ്സ് കഴിഞ്ഞെങ്കിലും സൈസ് ഉണ്ട് കുട്ടി. വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്. നല്ല ഹൈബ്രിഡ് മോഴ പശുവിന്റെ കുട്ടിയാ. മോഴയുടെ കുട്ടിയാണ്. ഇത് പറയാൻ വേറെ ഒന്നും കൊണ്ടല്ല, ഞാന് ഇതേ കണക്കത്തെ പശു നിന്നടുത്തുനിന്ന് അവന്റെ കുട്ടിയെ കണ്ടു വാങ്ങിയതാ. കുട്ടിയെ കണ്ടു വാങ്ങിയ മേടിച്ച, അതിന്റെ കുട്ടിയാന്ന് പറഞ്ഞ് മേടിച്ച. പശു ഒരു 10 ലിറ്റർ പാലോളം കറന്ന പശുവായിരുന്നു. തള്ള പശു ഉണ്ട്. അതെ അതെ, നിങ്ങൾക്ക് അറിയാവുന്ന പശുവിന്റെ കുട്ടിയാ. അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ നമുക്ക് അറിയാവുന്ന ഫാമുകളിലെ കുട്ടികളെ കേൾക്കുന്നത്. അവർക്ക് കൊടുക്കേത്തെ ചോദിക്കുന്നു. ജേഴ്സി കുട്ടി, ചെറിയ കുട്ടിയാ. ഇത് പ്രത്യേകം ഇവിടെ വിൽക്കാൻ നിർത്തിയിരിക്കുന്ന കുട്ടിയാ? അതെ, വിൽക്കാൻ നിർത്തിയിരിക്കുന്ന കുട്ടിയാ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് തീറ്റയും തിന്നിയും കുടിക്കുകയും പാത്രം പഠിക്കുക. തമിഴ്നാട്ടിൽ പശു കുട്ടികൾ ഭയങ്കര വില, നല്ല വില കുട്ടികൾക്ക് വില വരുന്നുണ്ട്, നല്ല വില വരുന്നുണ്ട്. ഈ നിൽക്കുന്ന കുട്ടിയോ അത് ഇത് എത്ര രൂപ വില വരുന്ന? 1 വയസ്സ് കഴിഞ്ഞ് പരുവത്തുള്ള, ഇതൊക്കെ ഒരു 4-5 മാസം ചെന്ന കുത്തിവയ്ക്കാൻ പരുവത്തിലുള്ള കുട്ടികളാണ്. ഓക്കെ ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഇത് ഒരു 16 രൂപ റേഞ്ച്. 16 രൂപ റേഞ്ച് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടിയാണ് തോന്നുന്നത്. അതെ, ഇതോ ഇത് ഇച്ചിരി വലിയ കുട്ടിയല്ലേ? ഓൾറെഡി ഹീറ്റ് ആയിരിക്കുന്നത്, കുത്തിവെപ്പിക്കാൻ പരുവാണ്. ഇപ്പൊ ജേഴ്സി അല്ലയോ? ജേഴ്സി ആണ്, അത്യാവശ്യം സൈസൊക്കെ ഉള്ള കുട്ടിയാ. ആ റിയാസിന് പൊക്കം ഇല്ലാത്തോണ്ട് സൈസായിട്ട് തോന്നുന്നേ. അല്ല, നിങ്ങൾ ചേട്ടാ നിന്ന് നോക്കാം, ഞാൻ അതിനേക്കാളും പൊക്കം കുറവാണ്. ഇതെന്തോ വില വരുന്നുണ്ട്?
ഇത് നമുക്കൊരു 26 രൂപ വില വരുന്നുണ്ട്. 26,000 രൂപ വില വരുന്നുണ്ട്. അത് കുത്തിവെപ്പിക്കാൻ പരുവം 1.5 വയസ്സ് പ്രായത്തിലുള്ള നല്ല കുട്ടിയാണ്. അത്യാവശ്യം സൈസ് ഉള്ള കുട്ടിയാണ്. അതും കുത്തിവെപ്പിക്കാൻ പരുവത്തിലുള്ള ആ കുട്ടി ഞാൻ കണ്ടില്ല കേട്ടോ. നല്ല കുട്ടിയാണ് അത്. നല്ല തലവലിപ്പം കൂടിയ നല്ല ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ജേഴ്സി അല്ലേ ഇത്? ജേഴ്സി എച്ച് എഫ് ക്രോസ് ആണോ? ഇത് ജേഴ്സി എച്ച് എഫ് ക്രോസ് തന്നെ. കൂടുതലും ജേഴ്സി ആണ്. എന്നാലും നല്ല ഇതെല്ലാം ഒരു ആവറേജ് 15 മുതൽ കറവേ കിട്ടുന്ന പശുക്കളാ കുട്ടികളൊക്കെ തന്നെ. ശരി ശരി. ഇത് എന്ത് വില വരുന്നുണ്ട്? ഇത് ഈ പറഞ്ഞ റേഞ്ച് വരുന്നുണ്ട്. 26-26.5 റേഞ്ചിൽ വരുന്നുണ്ട്. അതെ അതെ. നല്ല കുട്ടിയാട്ടോ. നല്ല കുട്ടി. സൈസ് ഉണ്ട്. നല്ല വലിപ്പത്തിൽ ഇരിക്കാൻ പരുവത്തിലുള്ള. അതെ അതെ. ഇതൊരു ചെറിയ ജേഴ്സി പശു. അതെ അതെ. ഇതിന് എന്ത് വില വരുന്നുണ്ട്? പ്രസവിച്ച പശുവാ. പ്രസവിച്ച പശുവാണോ? ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ? ഫസ്റ്റ് 2 പല്ല് പ്രായത്തിലെ കടിഞ്ഞു കിടാവാണ്. ഓക്കെ ഓക്കെ. ഇതിന് എന്ത് വില വരുന്നുണ്ട്? നമുക്കൊരു 36 രൂപ വില വരുന്നുണ്ട്. 36,000 രൂപ. എന്ത് പാല് കിട്ടുമായിരിക്കും ഇത്? പറയുമ്പം 12-10 ഒക്കെ പറയും. 2 നേരം 9 ലിറ്റർ പാല് കിട്ടും. 9 ലിറ്റർ പാൽ ഇളക്കാൻ കിട്ടും. പിന്നെ ഇവിടെ കറവയിലുള്ള പശുവാണ്. 10 ദിവസം കഴിഞ്ഞ് പ്രതീക്ഷിക്കുന്നു. ഇതൊരു കൊച്ചു പാർട്ടിക്കൊക്കെ പറ്റിയതാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, പശു എല്ലാം കൊണ്ട് ഗുണത്തിലെല്ലാം ഒരു പ്രശ്നവുമില്ല. ആ കാല് പൊക്കത്തുമില്ല, ഒന്നുമില്ല. കണ്ട അലമ്പും കാര്യങ്ങളൊന്നും ഒരു പ്രശ്നവും ഇല്ല. ആർക്കുണെങ്കിലും ഇന്ന് കറക്കി എടുക്കുക എന്ത് വേണമെന്ന് ചെയ്യാം. കാമ്പും നല്ല കാമ്പാ, നല്ലപോലെ പിഴിഞ്ഞ പാല് വരുന്നത്, ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു ഇച്ചിരി വലിയ അത്ര ചെറുപ്പമെന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ. മീഡിയം ടൈപ്പ്. ഒരു കൊച്ചു വീട്ടുകാർക്ക് അത്യാവശ്യത്തിന് എടുക്കാം. ഓ ശരി ശരി. ആ ഒരു ചെറിയ വീട് ആവശ്യത്തിനുള്ള പാല് എടുക്കത്തക്ക രീതിയിലൊരു പശു. ഈ ഒരു പശുവാ പോയി. ഇത് രണ്ടാം പ്രസവത്തിലെ പ്രസവിച്ച പശുവാണ്. രണ്ടാം പ്രസവത്തിലെ പശുവാണ്. പ്രസവിച്ച പശു. ആ ഇത് കുഴപ്പമില്ലല്ലോ. ഭയങ്കര മടിയൊക്കെയാണല്ലോ. ഇത് എത്ര പാല് കിട്ടുമായിരിക്കും? ഇത് അളക്കാനായിട്ട് രാവിലെ നമ്മുടെ നാട്ടുകാരെ അനുസരിച്ച് ഒരു 9 ലിറ്റർ, വൈകിട്ട് ഒരു 5.5-6 ലിറ്റർ അത്രയും. അപ്പൊ ഒരു 15 ലിറ്റർ പാല് നമ്മുടെ നാട്ടു കറവയിൽ അനുസരിച്ച് കിട്ടും. ഇവിടുത്തെ കറവയിൽ ഒരു 16 ലിറ്റർ വരുന്നുണ്ട്. പക്ഷെ ഭയങ്കര മടിയാണല്ലോ. മടിയാണ്. മടിയൊക്കെ ഇപ്പൊ കറന്നു വിട്ടവര് ഇപ്പൊ കറന്ന ഇവിടുത്തെ കറവ അനുസരിച്ച് 16 പേര് ഇവിടുത്തെ കറവ അനുസരിച്ച് 8-8 കിട്ടും. ഇപ്പൊ കറന്നൊരു 8 ലിറ്റർ കിട്ടും. 8 ലിറ്റർ പാല് കിട്ടുന്ന രീതി നിക്കുവാണ്. നമ്മളിപ്പോ വീഡിയോ എടുക്കുന്ന ഒരു 5 മണിക്ക് സമയത്താണ്. ഈ ഒരു സമയത്ത് സമയത്ത് കറക്കാം. ഇപ്പൊ കറക്കാൻ തുടങ്ങും. കറക്കാൻ ഓരോ കറന്നോണ്ടിരിക്കുകയാണ്. ഇതൊരു 8 ലിറ്റർ 8-8 16 ലിറ്റർ പാല് കിട്ടും. അതെ അതെ. ഇതെന്ത് വില വരുന്നുണ്ട്? നമുക്കൊരു 52 രൂപ വില വരുന്നുണ്ട്. 52 രൂപ ഇവിടുത്തെ വില വരുന്നു. വില വരുന്നു. കുഴപ്പമില്ല. അത്യാവശ്യം നല്ലൊരു ജേഴ്സി പശുവാണ്. 52 രൂപയാണ് വില പറയുന്നത്. റിയാസ് ഭായി, നമ്മുടെ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും വില കൂടിയ പശു എത്ര രൂപയുടെയാണ്? വില കുറഞ്ഞ എത്ര രൂപയാണ്? വില കുറഞ്ഞ പശു ഞാൻ പറഞ്ഞല്ലോ, ഒരു 36 രൂപ റേഞ്ച്. നമ്മളിപ്പോ കണ്ട ജേഴ്സി പശു, പക്ഷേ അതിപ്പോ നമ്മളെ ഒരു ദിവസത്തെ കച്ചവടമാണ്. ചിലപ്പോ നാളെ അതിൽ 2000 കൂടിയതായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോ 1000 കുറഞ്ഞായിരിക്കും നിൽക്കുന്നത്. ശരി, ഇപ്പോൾ ഉള്ളതിന്റെ കാര്യം പറയാം. ഇപ്പോൾ 10-20 പശു നിൽക്കില്ല. അതിനകത്ത് 36,000 ആണ് ഏറ്റവും വില കുറവ് വരുന്നത്. 36,000 രൂപയാണ് ആ വില കുറവ് വരുന്നത്. കൂടുതൽ വരിക എന്ന് പറയുമ്പോൾ ഒരു എച്ച് എഫ് പശുക്കളൊക്കെ 75,000 രൂപ വരെ മാക്സിമം വില വരുന്ന പശു നമ്മുടെ ഈ ഫാമിലുണ്ട്. പിന്നെ അതിൽ വില കൂടിയ പശുക്കളും അവൈലബിൾ ആണ്. അത് പാലിന്റെ അനുസരിച്ച്, പശുവിന്റെ സൈസ് അനുസരിച്ച് വില കൂടി വരുന്നുണ്ട്. പാലിനും പശുവിന്റെ സൈസും ഭംഗിയൊക്കെ അനുസരിച്ച് ആവറേജ് നമുക്ക് ഒരു 50-60 പശുക്കൾ കൂടുതൽ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ ഓക്കെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വലിയ ചിലവില്ലാതെ, അല്ലെങ്കിൽ വലിയ ഒരു കൊള്ളവില ഇല്ലാതെ, മാന്യമായ റേറ്റിൽ ബ്രോക്കർ ഫീസ് ഒന്നും കൊടുക്കാതെ പശുക്കളെ വാങ്ങാൻ പറ്റിയ ഒരു ഫാം തന്നെയാണ് റിയാസിൻ്റെ ഉടമസ്ഥതയിലുള്ള കാരുണ്യ ഡയറി ഫാം. അതുപോലെ തന്നെ അവരുടെ തന്നെ വണ്ടിയിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. അവർ ഉത്തരവാദിത്തത്തോടു കൂടി ഡെലിവറി ചെയ്യുന്നുണ്ട് അവരുടെ സ്വന്തം വണ്ടിയിൽ തന്നെ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.